കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമസ്കാരം ബാലാജി. നമസ്കാരം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമസ്തേ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. മാതാജിക്ക് എന്ത് പറ്റി? അനില മാതാജിക്ക് എന്ത് പറ്റി? അത് ബസിന്റെ ഡോർ ഒന്ന് വന്ന് അടിച്ചു. ഹരേ കൃഷ്ണ. 2 സ്റ്റിച്ച് വന്നു. ഇന്നലെ അതാണ് ഓൺ ചെയ്യാതെ ഇരുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എന്തോ നമ്മളെ കാലക്കേട് പോകുന്നത് അല്ലെ? ഇതിനേക്കാൾ എന്തോ വരേണ്ടത് അങ്ങനെ തട്ടിപ്പോയി. ഇന്നലെ പറഞ്ഞല്ലോ, മായാന്ന് പറഞ്ഞല്ലോ. അത് നമ്മള് ചെറുതായിട്ട് ഇതിനേക്കാൾ നമുക്ക് വരുന്നത് എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് വരും. പക്ഷെ അതിന്റെ ആ ആക്കം കുറയും നമുക്ക്. അങ്ങനെ എടുക്കാം. അത് ശരിയാ. അതെ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ എന്ന് വെച്ചാൽ സ്ത്രീകളുടെ രാജാവ്. പിന്നെ രാജഗുഹ്യം, അത്ര രഹസ്യമായിട്ടുള്ളത്. രാജവിദ്യ രാജഗുഹ്യമായിട്ടുള്ള കാര്യം, ഏറ്റവും വിദ്യകളുടെ രാജാവും, അതായത് കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മവും അതുപോലെ തന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും എന്താണെന്നാണ് ഭഗവാൻ ഈ അധ്യായത്തില് അർജുനനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ 8ാമത്തെ അധ്യായം എന്തായിരുന്നു പറഞ്ഞത്? 8ാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? പരമപദ പ്രാപ്തി. എന്തൊക്കെയാ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞത്? എന്തൊക്കെ മനസ്സിലായത് നമുക്ക് ഇന്നലെ? ബ്രഹ്മം, ആത്മാവ്, ദേവന്മാർ, ഭൗതിക പ്രപഞ്ചം, ചോദിക്കുന്ന ചോദ്യങ്ങൾ. അതെ. അതായത് എന്താണ് പറഞ്ഞ, ആത്മാവിന് വേറൊരു പേര് പഠിച്ചു നമ്മൾ ഇന്നലെ. പുതിയൊരു ബ്രഹ്മം എന്ന് പറഞ്ഞു. പിന്നെ ഭൗതിക പ്രകൃതിക്ക് വേറൊരു പേര് പറഞ്ഞു. ഭൗതിക പ്രകൃതിക്ക് അധ്യാത്മം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? കാമ്യകർമ്മങ്ങൾ. പിന്നെ അധ്യാത്മം, പിന്നെ അതിദൈവം, അതിഭൂതം, അതിയജ്ഞം ആരൊക്കെയാണെന്ന് പറഞ്ഞു അല്ലെ? എന്തൊക്കെയാണെന്ന് പറഞ്ഞു. ഭഗവാനെ നമ്മൾ എന്ത് പറയും? അതിഭൂതം മാറിക്കൊണ്ടിരിക്കുന്ന അതിദൈവം, വിശ്വരൂപം, അതിദൈവം, വിശ്വരൂപം എന്ന് പറയും ഭഗവാനെ. പറയും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? പിന്നെ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യം ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? നമ്മൾക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം.
അതെ, ശരീരം വഴിയാണെങ്കിൽ ഭഗവാന് പ്രാപിക്കാൻ സാധിക്കുന്നു. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെന്താ പറഞ്ഞത്? അതുകൊണ്ട് ഭഗവാൻ ഏത് രൂപത്തിൽ ആരാധിക്കാനാ പറഞ്ഞത്? രൂപത്തിൽ. ഏത് രൂപത്തിലെ ഭഗവാൻ ആരാധിക്കാൻ പറഞ്ഞത് ഇന്നലെ? ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെന്ത് പറഞ്ഞു? നിയത കർമ്മങ്ങളെല്ലാം ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യാനും ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇതില് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് കൂടുതലും ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. നവവിധ ഭക്തി വിഘ്നങ്ങൾ വന്നാലും നാമജപം തുടരണം. ാൻ പാടില്ല, അത് തുടർന്നുകൊണ്ടേ ഇരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ നമുക്ക് ഭൗതിക ലോകത്തെ കുറിച്ചും ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ചും പറഞ്ഞു തന്നു നമുക്ക് ഇല്ലേ. ഭൗതിക ലോകം എങ്ങനെയാണെന്ന് പറഞ്ഞു? അസ്ഥിരവും ഭൗതിക ലോകം എന്ന് പറഞ്ഞു. ഭഗവാന്റെ ലോകം എങ്ങനെയാണെന്ന് പറഞ്ഞു? തിരിച്ചു വരേണ്ടതായിട്ടില്ല. അവ്യക്തമെന്നും അക്ഷയമെന്നും പറയുന്നതും പിന്നെ എന്താ പറയുക, പ്രാപ്യസ്ഥാനം, പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ തിരിച്ചു വരേണ്ടതില്ലാത്തതും ധാമം. അതാണ് ഭഗവാന്റെ ധാമം. ചിന്താമണി ധാമത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ നമുക്ക് കിട്ടും അല്ലെ. ചിന്തിക്കുമ്പോഴേക്കും നമുക്ക് സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റുന്നതാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? ഗോപീചന്ദനത്തെ പറ്റി ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം അശ്വമേധ മുക്തനാവും. 1000 അശ്വമേധയാഗം ചെയ്തതിന്റെ ഫലം. യമരാജാവ് അടുക്കില്ല. എല്ലാവരും ഗോപിചന്ദ്രനെ മേടിച്ചോ? മേടിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. ഭഗവാന് ധ്യാനിക്കേണ്ടത് എങ്ങനെയാണ്? എവിടുന്നാ കിട്ടുക നമുക്ക്? ഗോപിചന്ദ്രൻ സ്റ്റോറികളിൽ നിന്ന് കിട്ടും നമുക്ക്. ഭാഗ്യമാതാജി കാണിച്ചു തരുന്നുണ്ട്. ഗോപിചന്ദ്രൻ മാതാജി മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങള് ഇവിടെ വൃന്ദാവനത്തിൽ പോയപ്പോ കിട്ടിയത്, അവിടുന്ന് കിട്ടിയതാണ്. ഞാനപ്പോ ഇന്നലെ മാതാജി പറഞ്ഞ അത് ചാലിച്ചു നോക്കും. പക്ഷെ നേരെ ഇങ്ങനെയല്ല തൊടേണ്ടത്. പാദമായിട്ട് തൊടണം. ക്ലാസ്സിൽ തൊടാം, വീട്ടിലല്ല. നമ്മള് പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടാവുക. ക്ലാസ്സിൽ നമ്മള് മാത്രല്ല, അപ്പൊ നമുക്ക് തൊടാം, കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ വീട്ടില് പുറത്ത് ശീലമില്ലാത്തതുകൊണ്ട് അവര് ചോദിച്ചുകൊണ്ടിരിക്കും നമ്മളടുത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കാം. പറ്റുന്നവർക്ക് മാതാജി ഇസ്കോണിന്റെ എല്ലാ സ്ഥലത്തും ഞാൻ ബഹറില്ല, അപ്പൊ ബഹറിലെ ഇസ്കോണിലും കിട്ടുമോ? അവിടെ ചോദിച്ചാൽ തരുമോ? ഗോപിചന്ദ്രൻ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. നമ്മൾ ഇനി അധ്യായം 9 ഒമ്പതാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ. രാജവിദ്യ രാജവിദ്യ എന്ന് വെച്ചാൽ വിദ്യകളുടെ രാജാവ്. രാജഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ള കാര്യം. അപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും നല്ലൊരു അധ്യായമാണ്. അതേപോലെ തന്നെ സെന്ററിൽ വരുന്ന ഒരു അധ്യായമാണ് അല്ലെ. കുറെ പേര് പറയുന്ന കേൾക്കാറുണ്ട്, ഈ അധ്യായം എത്ര വായിച്ചാലും ഭയങ്കര അത്രയും അത്യാഗ്രഹാന്ന് പറയും ഈ അധ്യായം വായിക്കുമ്പോൾ. അങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട് കുറെ പേര്. ഏകാദശിക്ക് നമുക്ക് വായന ഉണ്ടാവും. എത്രയോ പ്രാവശ്യം അവർ ഈ അധ്യായം മാത്രം വായിച്ചുകൊണ്ടിരിക്കും. വേറെ ഒറ്റ അധ്യായം വായിക്കേണ്ട, ഇത് മാത്രം വായിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ചിലവർക്ക് ചില അധ്യായത്തിനോട് കൂടുതൽ ഇഷ്ടം തോന്നും. നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും പഠിച്ചതിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയൊരു അധ്യായം ഏതാണ്? 8 വരെ നമ്മൾ കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. എനിക്ക് ധ്യാനയോഗം 6ാമത്തെ അധ്യായം. സാഖ്യയോഗം 7ാമത്തെ അധ്യായം. 8ാമത്തെ അധ്യായം. നമുക്ക് കഴിയുമ്പോ 7ാമത്തെ. ഇതിന് ഏതെങ്കിലും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ല, മുന്നോട്ട് പോയി കഴിയുമ്പോ പറയാം. അല്ല, 18 അധ്യായം കഴിയുമ്പോഴേക്കും നിങ്ങൾ ജസ്റ്റ് ഒരു ചെറിയൊരു പാരഗ്രാഫ് അല്ലെങ്കിൽ 2 സെന്റൻസ് ആയാലും കുഴപ്പമില്ല. ഏത് അധ്യായമാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമായത്, എന്തുകൊണ്ടാണ് ആ അധ്യായം നമുക്ക് ഇഷ്ടമായത് എഴുതാലോ എല്ലാവർക്കും.
രണ്ടാമത്തെ എണ്ണ- അധ്യായം ഇത്. വിശ്വരൂപദർശനാണ്. പക്ഷെ മാതാജി രണ്ടാമത്തെ അധ്യായം. ഇല്ല, രണ്ടാമത്തെ എട്ടാമത്തെ അധ്യായം വരെ അല്ല ആയിട്ടുള്ളൂ. ഇനിയും അധ്യായങ്ങൾ ഇരിക്കല്ലേ നമ്മള്. ഇപ്പൊ വിശ്വരൂപം ഇരിക്കുന്നുണ്ട്, വിഭൂതിയോഗം ഇരിക്കുന്നുണ്ട്, ഇനിയും യോഗം ഉണ്ട്, അങ്ങനെ ഉണ്ട്. ഇനി അധ്യായങ്ങൾ ഉണ്ടല്ലോ നമ്മള്. അപ്പൊ അതില് 18 അധ്യായം കഴിയുമ്പോ എല്ലാവർക്കും ഒരു വർക്ക്, നമ്മള് ഇപ്പൊ പ്രൊജക്ട് ഒക്കെ ചെയ്യില്ലേ, നമ്മൾ അതേപോലെ ജസ്റ്റ് കുറെ ഒന്നും എഴുതണ്ട, നമ്മളൊരു 3-4 വരി മതി, 2, 3, 4 വരി അത്രയും മതി. നിങ്ങൾക്ക് ഏത് അധ്യായമാണ് ഈ 18 അധ്യായത്തില് ഇപ്പൊ ഇത്രയും പഠിച്ചതില്, ഇപ്പൊ നമ്മൾ ഫുള്ള് പഠിച്ചു കഴിഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമായത് ഏതധ്യായാണ്, എന്തുകൊണ്ട് ചെയ്യാലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലെ. ഇനി ഹരേ കൃഷ്ണ. മതജി ഒന്ന് മ്യൂട്ട് ചെയ്യോ മതജി. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളേജ് അല്ലെ. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളേജ്. രാജവിദ്യ യോഗം അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് കുറച്ചധികം ശ്ലോകങ്ങൾ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്ലോകങ്ങൾ കൊടുത്തിട്ടില്ല, അതിന്റെ മീനിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്നാലും പക്ഷെ നമുക്ക് വായിച്ചു പോകാം ഇടയ്ക്ക്. ഫസ്റ്റത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവീക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാൻ സാധിക്കും. ഇപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല, നീ ഒരിക്കലും എന്നോട് അസൂയ നിനക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനോ വിജ്ഞാനോ നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാനായിട്ട് പോകുന്നത്. കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാല് എന്താണ്, നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ജ്ഞാനോ വിജ്ഞാനോ നമ്മൾ പറഞ്ഞു, രാജവിദ്യ, പിന്നെ രാജഗുഹ്യം രഹസ്യമായിട്ടുള്ള കാര്യം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ചെയ്യുന്നതില് ഏറ്റവും വിദ്യ, നമ്മുടെ ഏറ്റവും രഹസ്യമായിട്ടുള്ളത് ആണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് നിനക്ക് പറഞ്ഞു തരുന്നത്? ഇപ്പൊ ഓരോരോ അധ്യായങ്ങളിലും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും അർജുനന് ഭഗവാനോടുള്ള ഒരു ഭക്തി കൂടിക്കൊണ്ട് വരാണ്. ഒരിക്കലും ഭഗവാനോട് അർജുനൻ അസൂയ തോന്നിയിട്ടില്ല. ഭഗവാൻ ഋഷികേശനാണ് അല്ലെ. ഭഗവാൻ അർജുനന്റെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ആർക്കും അറിയാം? ഭഗവാൻ അറിയാം. പക്ഷെ ഒരിക്കൽ പോലും അർജുനന് ഭഗവാനോട് അസൂയ തോന്നിയിട്ടില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും ഭഗവാനോടുള്ള ഒരു ഭക്തി, ആ ഒരു ഇഷ്ടം വർദ്ധിച്ചു വരാണ് അർജുനന് ചെയ്തത്. അതുകൊണ്ടാണ് അർജുനനെ ഇവിടെ ഭഗവാൻ എന്ത് പറഞ്ഞു, അർജുനൻ എന്തിനു തെരഞ്ഞെടുത്തത്? ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്തത്. അപ്പൊ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ രഹസ്യമായ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭൗതിക ജീവിതത്തിലെ നിന്റെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും ടോപ്പ് സീക്രട്ട്, ഏറ്റവും അത്ര സീക്രട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. എന്താ പറഞ്ഞത്? അത് രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂകും കർത്തുമവ്യയം. എന്താ പറയുന്നവിടെ? ഈ ജ്ഞാനം രാജവിദ്യയാണ്. ഈ ജ്ഞാനം എന്താണ്? രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് രഹസ്യമായിട്ടുള്ള രാജവിദ്യയാണ്. മാത്രമല്ല രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അപ്പൊ നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് ഇതെങ്ങനെയാണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഒരിക്കലും നശിക്കാത്തതാണ്. ശാശ്വതമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്തതാണ്, സന്തോഷത്തോടെ ഉത്സാഹത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്നതുമാണിത്. അപ്പൊ ഈ ഒരു ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. പിന്നെ ഇതുകൊണ്ട് എന്താ ഗുണമുള്ളത്? നേരിട്ട് ആത്മസാക്ഷാത്കാരം സാധിക്കുന്നതാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ധർമ്മത്തിന്റെ പരിപൂർണതയും ആണിത്. ഇത് ശാശ്വതമായിട്ടുള്ളതും
പിന്നെ എങ്ങനെയാണ് സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. അപ്പൊ എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ ഇപ്പോഴും. അടുത്തതിൽ നോക്കാം. 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവർണി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പോ ഇവിടെ പറയാണ്, എന്താ പറഞ്ഞത് ഇവിടെ? ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ ആവില്ല. അപ്പൊ ഇവിടെ എന്താണെന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരണം. എന്തിനെ കുറിച്ചാണ് ഭഗവാൻ അപ്പോൾ ഇവിടെ പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യം, ഈ രഹസ്യമായ കാര്യം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ഭക്തിയുത സേവനം, ഭഗവാന് സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം. കാരണം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ അവിശ്വാസികൾക്ക്, ഭക്തിയുതമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ എന്താണ് ആ രഹസ്യമായ കാര്യം? ഭക്തിയുത സേവനം, ഭഗവത് സേവനം ചെയ്യാന്നുള്ളത്, കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യാന്നുള്ളതാണ് ആ രഹസ്യമായിട്ടുള്ള രാജവിദ്യ, രാജഗുഹ്യമായിട്ടുള്ള കാര്യം പറയുന്നത്. ഭക്തിയുത സേവനം ചെയ്യുന്നത്, ആ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്തില്ല? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭഗവാൻ പറയാണ്, അവ്യക്തമായ രൂപത്തില് നമ്മള് പറയുന്നവിടെ ഭഗവാൻ അവ്യക്തമായ, അതായത് നമുക്ക് മനസ്സിലാക്കാത്ത രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ്. സർവഭൂതങ്ങളും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എല്ലാം ഈ പ്രപഞ്ചത്തില് നമുക്ക് അവ്യക്തമായ രൂപത്തില് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം ഭഗവാൻ അവിടെ ഇല്ല എന്നല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്? നമ്മൾ മായയാൽ ഇരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ മായയുടെ വലയത്തിലാണ്. അത് ഒന്നുകൊണ്ട് ഒരു കാരണം. പിന്നെ വേറെ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണങ്ങളാണ് അല്ലെ? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്തുകൊണ്ടാണ്? എന്താണ്? നമുക്ക് പരിശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്ത്, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയല്ല? പരിശുദ്ധരല്ല നമ്മൾ അല്ലെ? നമുക്ക് നമ്മൾ പരിശുദ്ധരായ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതും ഒരു കാരണം നമുക്ക് പറയേണ്ട ഒരു കാരണം അതാണ് മെയിൻ ആയിട്ട്. അതായത് ഭക്തി രസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട്, നമ്മൾ പഠിക്കും അത് 3-ാമത്തെ ലെവലില്. അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാതോ സ്വയമേവാസ്ഫുരത്യതഃ. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീലകള് അത് ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നതല്ല. ഇത് നമുക്ക് ഭൗതികമായ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെയും പറഞ്ഞത് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. പരിശുദ്ധരാകണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവ്യക്തമായ രൂപത്തില്, നമുക്ക് അവ്യക്തമായ രൂപത്തിൽ നിൽക്കുന്നു എന്ന് വെച്ചാല് ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം, നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളൂ. കാരണം മായ, മാതാജി പറഞ്ഞ പോലെ അല്ലെ, മായ ഭഗവാൻ നമ്മളിൽ നിന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമല്ലാത്തത് കൊണ്ട്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ
പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഈ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഈ സൃഷ്ടിജാലങ്ങളൊന്നും ആരിലല്ല സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലല്ല. പിന്നെന്താണ് പറഞ്ഞത് ഇവിടെ? ഭഗവാന്റെ യോഗാപ്രഭാവം നോക്കാൻ. എങ്ങനെയാണ്? സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയും ആണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങൾ എല്ലാത്തിന്റെയും ഉറവിടം ആരിൽ നിന്നാണ്? എല്ലാം ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഒന്നും ഭഗവാനിലല്ല സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ്? എല്ലാത്തിന്റെയും സർവഭൂതങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ, സർവവ്യാപിയാണ് ഭഗവാൻ. എങ്കിലും ഭഗവാൻ എന്താ പറയണത്? ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല എന്ന് പറയാണ്. ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ പക്ഷെ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല ഭഗവാൻ, ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ കാറ്റ്, ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാണ് അത് എങ്ങനെയാണെന്നുള്ളത്. 5ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് നമുക്ക് ഇവിടെ അറിയിൽ പറഞ്ഞു എന്താണ്? ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം അല്ലെ? ആകാശത്തിലുള്ള ആ കാറ്റ് അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ആ വായുവിന്റെ ചലനം എങ്ങനെ നമുക്കറിയാം? പദാർത്ഥങ്ങളില് ആ ചലനത്തിന്റെ സ്വാധീനം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എങ്കിലും ആ കാറ്റ് എവിടെ തന്നെയാണ് നിലനിൽക്കുന്നത്? ആകാശത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. അതേപോലെ തന്നെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ തന്നെ അധീനതയിൽ തന്നെയാണ്? ഭഗവാന്റെ തന്നെ അധീനതയിലാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇത് ആരായിട്ട് ബന്ധം വരുന്നുണ്ട്? നമ്മുടെ ബ്രഹ്മദേവന്റെ ആയുസ്സുമായിട്ടും ബ്രഹ്മദേവന്റെ പകലുമായിട്ടും ബന്ധം വരുന്നുണ്ട്. അതായത് ബ്രഹ്മദേവന്റെ ഓരോ കൽപ്പം എന്നാ പറയാ പകല്. ഓരോ പകല് കഴിയുമ്പോൾ രാത്രിയാകുമ്പോഴും ഒരു പ്രളയം സംഭവിക്കും. ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോഴും ഒരു പ്രളയം സംഭവിക്കും. അത് 1ാമത്തെ പ്രളയം കൽപ്പത്തില്, അതായത് ഒരു പകല് കഴിയുമ്പോൾ രാത്രി, ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ നടക്കുന്ന പ്രളയം കൽപ്പപ്രളയം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ നടക്കുന്ന പ്രളയം മഹാപ്രളയം എന്ന് പറയും. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. ഇത് അനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കും, ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യും. ഇതൊക്കെ അപ്പൊ ആരുടെ ഇച്ഛ പ്രകാരമാണ് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ പറയാണ് ഇവിടെ ധനഞ്ജയ അർജുനനോട് പറയാണ്, ഇതിലൊന്നും ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ഒറ്റ പ്രവർത്തനങ്ങൾക്കും ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഭഗവാൻ ഒരു ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭഗവാൻ ഉദാസീനനെ പോലെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല. അതിന്റെ അർത്ഥം ഭഗവാൻ ഒന്നും ബാധിക്കുന്നില്ല എന്നർത്ഥം. ഭഗവാനായിട്ട് ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം നമുക്ക് പറയാം. ഉദാഹരണം എടുത്തു കഴിഞ്ഞാല് ഒരു ജഡ്ജി ഒരു കുറ്റം ചെയ്ത ഒരു കുറ്റവാളിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുക, അതല്ലെങ്കിൽ തടവിലാക്കാനായിട്ട് എന്തെങ്കിലും ശിക്ഷ വിധിക്കുക. ആ ശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിലും ആ ശിക്ഷ നടപ്പാക്കുന്നതല്ലാതെ അത് ആരെ ബാധിക്കുന്നില്ല? അത് ആ ജഡ്ജിയെ ബാധിക്കുന്നില്ല അല്ലെ? അതേപോലെ തന്നെയാണ് ഇവിടെ എന്ത് പറയുന്നത്? ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിലൊന്നും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. മയാ ദേക്ഷ്യേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ എന്താ അർജുനനോട് പറയുന്നത്? ഈ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൗതിക പ്രകൃതി. അപ്പൊ ഭഗവാന്റെ ശക്തികൾ നമ്മൾ പറഞ്ഞു അല്ലെ? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അപ്പൊ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി ഇവിടെ പറയുന്ന ഏത് ശക്തിയാണ്? ഭഗവാന്റെ
ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയല്ലേ. ഭൗതിക പ്രകൃതി എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. എല്ലാ ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നു ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്. ആ നിയമം അനുസരിച്ച് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സർവ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ആരാണ്? ഭൗതിക പ്രകൃതിയാണ് എല്ലാ ചരാചരങ്ങളെയും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സൃഷ്ടിക്കുന്നത്. പിന്നെന്താ പറഞ്ഞ? ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യും. കാരണം സൃഷ്ടി നടക്കും, പിന്നെ സൃഷ്ടി നടക്കും, പാലനം നടക്കും, പിന്നെ അതിനുശേഷം എന്ത് നടക്കും? സംഹരണം നടക്കും അവിടെ. പിന്നെ വീണ്ടും എന്ത് സംഭവിക്കും? സൃഷ്ടി, സ്ഥിതി, സംഹാരം, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതെല്ലാം ആരുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഇച്ഛയ്ക്കാണ് അനുസരിച്ചാണ് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. നമ്മുടെ ഒരു കൈ അനങ്ങണമെങ്കിലും, നമ്മൾ എന്തെങ്കിലും സംസാരിക്കും, നമ്മളെല്ലാം പറയുന്നത് എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ ഉള്ളില്, എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഋഷികേശനാണ് ഭഗവാൻ. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ എന്ത് പറയുന്നത്? ഋഷികേശൻ എന്ന് കൂടി പറയുന്നത്. അപ്പൊ നമ്മുടേതായ രീതിയിലല്ല, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ എല്ലാ പ്രവർത്തികളും എല്ലാതും നടക്കുന്നത്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമാഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ഇവിടെ ഭഗവാനെ കുറിച്ച് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോ മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കും. കാരണം അവർക്ക് എന്തറിയില്ല? ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. നമ്മൾ പറഞ്ഞു, അങ്ങനെയുള്ള അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും. ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ത് ചെയ്യും? ഭഗവാനെ അങ്ങനെയുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാവില്ല. ഒരിക്കലും അവർക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല മൂഢന്മാർക്ക്. പിന്നെ അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുക? അങ്ങനെയാവുമ്പോ മോഹ കർമാണോ മോഹജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാഞ്ജനമെല്ലാം പാഴായി പോകും. അപ്പൊ ഇവിടെ അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ ആസുര സ്വഭാവത്തിലുള്ളവരിൽ അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ ഭഗവാനെ അവരിൽ നിന്ന് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തി മറച്ചു പിടിക്കുന്നു പറഞ്ഞു. മൂഢന്മാർക്ക് അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർ എന്താണ് സംഭവിക്കുന്നവര്? അവർക്ക് ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ അവര് ആകൃഷ്ടരാകും. ആസുരികമായിട്ടുള്ള അല്ലെങ്കിൽ നിരീശ്വരവാദപരമായിട്ടുള്ള കാര്യങ്ങളില് അവർ ആകൃഷ്ടരാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സംഭവിക്കും? ആ വ്യാമോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, അവര് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കുറെ കർമ്മങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും. ആ കർമ്മങ്ങളും ജ്ഞാനാർജനം, ജ്ഞാനം നേടിയതുമെല്ലാം അവരുടെ എന്തായിട്ട് പോകും? ഒക്കെ പാഴായി പോകും. ആസുരിക സ്വഭാവത്തിലുള്ളവര് അല്ലെങ്കിൽ മൂഢന്മാര് അങ്ങനെയുള്ളവര് എന്താ സംഭവിക്കുന്നത്? നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകുമ്പോ സ്വാഭാവികമായിട്ടും അവര് മുക്തിക്ക് വേണ്ടിയിട്ട് അവര് ചെയ്തിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ പ്രതീക്ഷയും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനം എല്ലാം അവരുടെ പാഴായിട്ട് പോകും. ഇനി ആത്മാക്കളെ കുറിച്ചാ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ആരെ കുറിച്ചാ പറഞ്ഞത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്, അതായത് മൂഢന്മാരെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത മൂഢന്മാരെ കുറിച്ച്, ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാ പറഞ്ഞത്. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്തൊക്കെ നഷ്ടപ്പെടുന്നു പറഞ്ഞു? അവര് ജ്ഞാനാർജനവും ജ്ഞാനം നേടാൻ ശ്രമിച്ചതും പിന്നെ അതുപോലെ തന്നെ മോക്ഷത്തിന് വേണ്ടി ചെയ്ത പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളെല്ലാം അവരെ പാഴായിട്ട് പോകുന്നു പറഞ്ഞു. ഇനി മഹാത്മാക്കളെ കുറിച്ചാ പറയുന്നത്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ,
വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഇനി ഭഗവാൻ ആരെ കുറിച്ചാ പറയണത്? വ്യാമോഹം ബാധിച്ചവരെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ 2 ശ്ലോകങ്ങളിൽ കണ്ടത്. ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. വ്യാമോഹം ബാധിക്കാത്ത ആ വിശിഷ്ടാത്മാക്കള് അവര് ആരാൽ സുരക്ഷിതരാണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുന്നത് ദൈവിക പ്രകൃതി, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ് അവരെ സംരക്ഷിക്കുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അവർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാന്? സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനാണ്, പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകുന്നു. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, മഹാത്മാക്കള് ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ, അതല്ലെങ്കിൽ രാധാറാണി, അതല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, പിന്നെന്ത് പറഞ്ഞത്, യോഗമായ അല്ലെ, അന്തരംഗ ശക്തി, അതിനാൽ സുരക്ഷിതരാണ്. അപ്പൊ സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടും ഇരിക്കും അവര്? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ 2 കൂട്ടരെയും കുറിച്ച് പറഞ്ഞു. ഒന്ന് വ്യാമോഹം ബാധിച്ചവരെ കുറിച്ച് പറഞ്ഞു, വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ച് പറഞ്ഞു അല്ലെ. വ്യാമോഹം ബാധിച്ചവര് ആരുടെ നിയന്ത്രണത്തിലാണ്? എപ്പോഴും പ്രകൃതിയുടെ, അതായത് ഏത് പ്രകൃതിയാണ് പറഞ്ഞത്? നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ, ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സുരക്ഷിതത്തിലാണെന്ന് പറഞ്ഞു നമ്മള്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഈ വ്യാമോഹം ബാധിക്കാത്തവര് അല്ലെ, അവര് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നതെന്ന് ഭഗവാൻ പറയാണ്. മഹാത്മാക്കൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നതെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് അവർ ചെയ്യുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്ത്യശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. ഇവിടെ എന്താ പറഞ്ഞ? സതതം കീർത്തയന്തോ മാം, സതതം എല്ലായ്പ്പോഴും കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയണത്? ഈ മഹാത്മാക്കൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ സതതം കീർത്തയന്തം, സതതം എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുന്നു, ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് മഹാത്മാക്കള്. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണ്? ഭഗവത് സാക്ഷാത്കാരാണ്. അപ്പൊ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും, ഭഗവാന്റെ മുന്നില് പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ അത് ചെയ്യുന്നത് ആരാണ്? മഹാത്മാക്കള്, ശുദ്ധ ഭക്തന്മാര് ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ ഭഗവാന്റെ മുന്നില് പ്രണമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവര് ഭഗവാനെ ഭക്തിയോടെ നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാണ് നമ്മൾ ഭഗവാനെ എപ്പോഴും പ്രണമിക്കുന്നത്? എന്തിനാ നമ്മൾ പ്രണമിക്കുന്നത്? നമ്മള് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് തല കുനിഞ്ഞിട്ട് നമ്മൾ പ്രണമിക്കില്ല. നമ്മൾ 2 തരത്തിൽ നമസ്കാരം ചെയ്യും. ഒന്ന് എന്താ പറയാ, സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്യും, പുരുഷന്മാരാണെങ്കിൽ 2 നമസ്കാരം ചെയ്യും. കണ്ടിട്ടുണ്ടാവില്ലേ അമ്പലത്തില്? എന്തിനാ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ, അറിയാവോ? ഭഗവാൻ മുന്നിലെല്ലാം സമർപ്പിക്കുന്നു എന്ന് സമർപ്പിക്കുന്ന പോലെ, അർപ്പിക്കുന്ന പോലെ, എല്ലാം സമർപ്പിക്കുന്ന പോലെ. പിന്നെ വേറെ ആരെങ്കിലും ഉത്തരണ്ടോ? ഒന്ന് ഒരു അർപ്പണം പോലെ ദൈവത്തിന് വേണ്ടി, സമർപ്പണം. നമ്മളെ തന്നെ ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നതിന്റെ സാഷ്ടാംഗം പ്രണാമം അല്ലേ? ഒന്ന്. ഓക്കെ. പിന്നെ വേറെ ഉത്തരം? നമ്മളുടെ ആത്മസമർപ്പണം. ആത്മസമർപ്പണം. ഇനി വേറെ ഉത്തരം? ഭഗവാന്റെ പാദങ്ങളിലെല്ലാം അർപ്പിക്കുന്നതായിട്ട്. ഭഗവാന്റെ പാദങ്ങളിലൊക്കെ അർപ്പിക്കുന്നു. എല്ലാം സമർപ്പണത്തിൽ തന്നെ വരുന്നതാണ്. ആത്മസമർപ്പണോ, സമർപ്പണോ, പാദങ്ങളിൽ അർപ്പിക്കുകയൊക്കെ സമർപ്പണം. വേറെ എന്തെങ്കിലും മാറ്റി പിടിച്ചെന്ന് പറഞ്ഞു? വിനയം കാണിക്കുക. നമ്മള് ഭഗവാന്റെ മുമ്പിൽ വിനയാതിരുന്ന് നിൽക്കണ, വിനയാന്വിതനായിട്ട് നിൽക്കാൻ. ഓക്കെ. പിന്നെ ഇനി അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾക്ക് ഭഗവാനോട് ക്ഷമ ചോദിക്കാനോ പ്രായശ്ചിത്തം ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഓക്കെ, ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഒരു കാരണം കൂടി നമുക്ക് പറയാം. അതായത് നമ്മളൊരു ധാരണ എന്താണ്?
നമ്മളെക്കാളും വലുത് ആരുമില്ല, നമ്മളെക്കാളും ബെസ്റ്റ് ആരുമില്ല എന്ന്. അല്ലെ? നമുക്കൊക്കെ എല്ലാവർക്കും ഉള്ളിലുള്ള തോന്നലല്ലേ, ഞാനാണല്ലോ നന്നായിട്ട് എല്ലാം ചെയ്യാൻ സാധിക്കുന്നത്, എന്നെക്കാളും വലുത് ആരുമില്ല, എന്നെക്കാളും ശ്രേഷ്ഠരായിട്ടുള്ളത് ആരുമില്ല എന്നൊരു തോന്നലാണ് നമുക്കൊക്കെ എല്ലാവർക്കും നമ്മുടെ ഉള്ളിലുണ്ടല്ലോ അത്. അപ്പോ നമ്മളെക്കാളും, നമ്മളെ ആരെടുത്ത പ്രണമിക്കുക, നമ്മൾ പ്രണാമം ചെയ്യുന്നത് നമ്മളെക്കാളും വലിയവരെ മുന്നിൽ, അല്ലെ? അല്ലെ? നമ്മൾ പ്രണാമം ചെയ്യുന്നത് ഗുരുവിന്റെ മുമ്പിൽ, ഗുരുവിന്റെ മുമ്പിൽ. നമ്മളെക്കാളും വലിയവരുടെ മുന്നില്. അപ്പൊ നമ്മളെക്കാളും മുന്നില് നമ്മൾക്കൊരു നാഥനുണ്ട്, നമ്മളെക്കാളും മുകളിൽ ഒരാളുണ്ട് എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മള് വേറെ എവിടെ നമ്മൾ പ്രണമിക്കുന്നില്ല. അപ്പൊ ചെന്നിട്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ ചെന്ന് പ്രണമിക്കുമ്പോ നമുക്ക് സ്വയം മനസ്സിലാക്കാണ്, ഞാനല്ല, എന്നെക്കാളും മുന്നിൽ ആരുണ്ട്, ഒരാളുണ്ട് എന്ന് നമുക്ക് നമ്മളൊന്ന് ആലോചിക്കും. നമ്മളെ ജീവിതത്തിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ ചെന്ന് പ്രണമിക്കുന്നുണ്ടോ? ഇല്ല. അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുമ്പോ നമുക്ക് സ്വയം മനസ്സിലാക്കാണ്, നമ്മൾ സ്വയം നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താണ്, നമുക്ക് മുന്നിൽ ആരുണ്ട്, ഭഗവാനുണ്ട്, നമ്മളെക്കാളും വലിയൊരു ശക്തി ഉണ്ട് എന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാന്റെ മുന്നില് പ്രണാമം ചെയ്യുന്നത്, അല്ലെ? നമുക്ക് സ്വയം മനസ്സിലാക്കാണ്, നമ്മളല്ല, നമ്മളെക്കാളും മുകളിൽ ഒരാളുണ്ട്. പിന്നെ നമ്മള് സ്വയം തമ്മിൽ നമ്മൾ കാണുമ്പോ പ്രണാമം ചെയ്യില്ലേ? നമ്മൾ ചെയ്യില്ലേ? നമ്മളിപ്പോ ഒന്നുകിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ ഇതിൽ വന്നതിന് ശേഷം എല്ലാവരും ഹരേ കൃഷ്ണ എന്ന് പറയും നമ്മൾ കാണുമ്പോ, അല്ലെ? തമ്മിൽ ഹരേ കൃഷ്ണ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ നമസ്തേ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് വിഷ് ചെയ്യും. അതെന്തിനാ നമ്മൾ ചെയ്യുന്നത്? എന്നിലും അവരിലും ഇരിക്കുന്ന ഒരേ ശക്തിയാണ്. സന്തോഷത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, ബഹുമാനാർത്ഥമാണ് നമ്മൾ വിഷ് ചെയ്യുന്നത്. ബഹുമാനാർത്ഥം വിഷ് ചെയ്യുന്നു. ആരെ ബഹുമാനിക്കുന്നു? ശരീരത്തിൽ ഗുരുവിനെ കാണുമ്പോ ഉള്ള ആ ഒരു ആത്മാവിനെ, ആത്മാവ്. അപ്പൊ പാർഷ്യാലിറ്റി ഇല്ലേ മാതാജി? രണ്ടാളില്ലേ അതിന്റെ ഉള്ളില്? ആത്മാവ് മാത്രല്ലല്ലോ പരമാത്മാവില്ല. അപ്പൊ ആത്മാവിനെ മാത്രം വിഷ് ചെയ്താൽ പറ്റും നമുക്ക്? ബഹുമാനം, അതായത് നമുക്കറിയാം, നമുക്ക് എന്തറിയാം, എല്ലാവരുടെയും ഉള്ളില് ഭഗവാൻ ഉണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആരെയാണ് പ്രണമിക്കുന്നത്? ശരിക്കും ആ ശരീരത്തിനല്ല നമ്മൾ പ്രണമിക്കുന്നത്, ആരെയാണ്? ആ ശരീരത്തിനല്ല നമ്മൾ പ്രണാമം ചെയ്യുന്നത്. നമ്മൾ കാണുമ്പോ നമ്മൾ ആ പരമാത്മാവിനാണ് പ്രണമിക്കുക. അപ്പൊ നമുക്ക് ശത്രുവിനെ കണ്ടാലും നമുക്ക് എന്ത് ചെയ്യാം? പ്രണാമം പറയാം, അല്ലേ? പക്ഷെ കൂടി ഭഗവത്ഗീത പഠിപ്പിക്കണ്ടേ? കേട്ടില്ല, പറഞ്ഞു എന്തെങ്കിലും? ശത്രുവിനായാലും പ്രണമിക്കണം. കാരണം ശത്രു ശരീരം കൊണ്ടാണ് ശത്രു, അല്ലെ? ഉള്ളിലിരിക്കുന്ന പരമാത്മാവോ അങ്ങനെയല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രണമിക്കണം. അപ്പൊ അവരാദ്യം ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുക്കണ്ടില്ല, എന്നാലും അവർക്ക് അത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവർ വിചാരിക്കും ഇവർക്ക് എന്ത് പറ്റിയാവെന്ന് ചിന്തിക്കും, അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രണാമം ചെയ്യുക. പ്രണാമം ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ആ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെയാണ് നമ്മൾ പ്രണമിക്കുന്നത്. പിന്നെ ആരെ കാണുമ്പോഴും നമ്മൾ എന്ത് ചെയ്യാ? പ്രണമിക്കുക, ഹരേ കൃഷ്ണ എന്ന് പറയാം നമുക്ക്. അടുത്ത ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാരം ഋക്സാമായജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടത് എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും എന്നെ കുറിച്ച് മനസ്സിലാക്കുമ്പോ പിന്നെ പ്രണവം ഞാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി. പ്രണവവും ഞാൻ തന്നെ. ഋക് സാമ യജുർവേദങ്ങള് എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെ. അറിയേണ്ടത് എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും എന്നെ കുറിച്ച് മനസ്സിലാക്കുമ്പോ പിന്നെന്താണ്? പ്രണവം. പ്രണവവും ഞാൻ തന്നെയാണ്. ഋക് സാമ യജുർവേദങ്ങൾ, എല്ലാ വേദങ്ങളും ആരെ കുറിച്ചാണ് പറയുന്നത്? എല്ലാതും ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും ലക്ഷ്യം അപ്പൊ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ എടുത്ത് പറയാണ്.
അപ്പൊ എല്ലാതും ഭഗവാന്റെ അംശമാണ്. എല്ലാറ്റിനും കാരണവും എല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയണത്? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എല്ലാതും ലക്ഷ്യം ഞാൻ തന്നെയാണ്. ലക്ഷ്യം ഞാൻ തന്നെ, ഭരണകർത്താവ് ഞാൻ തന്നെ, പ്രഭു ഞാൻ തന്നെയാണ്, സാക്ഷി എല്ലാത്തിനും സാക്ഷി ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെയും വാസസ്ഥാനവും എല്ലാവരുടെയും ആശ്രയവും ഉറ്റമിത്രവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി ഭഗവാൻ തന്നെ ചെയ്യുന്നു. സംഹാരം പിന്നെ എല്ലാത്തിന്റെയും അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ശാശ്വതമായിട്ട് ബീജം എല്ലാവർക്കും നമ്മൾ പറഞ്ഞല്ലോ, ബീജം പ്രദാനം ചെയ്തിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. സാക്ഷിയാണ് ഭഗവാൻ. എല്ലാത്തിനും സാക്ഷിയായി ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്ന അർജുനന്? അത് മാത്രമല്ല അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഇത് മാത്രമല്ല, ഞാൻ ഭരണകർത്താവും സാക്ഷിയും വാസസ്ഥാനവും മാത്രമായിട്ടല്ല ഞാൻ ഇരിക്കുന്നത്, ഊർജം പ്രദാനം ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി അത് മാത്രമല്ല, ഭഗവാന്റെ പലതര ശക്തികൾ, അതായത് വൈദ്യുതി കൊണ്ടും സൂര്യനാലും ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചുവിടുന്നതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടി നമ്മളെ ശരീരത്തെ നിലനിർത്തുന്നതും ആരാണ്? ഭഗവാനാണ്. പിന്നെ മൃത്യുരൂപത്തിൽ വരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആത്മാവും പിന്നെ ശരീരവും ജഡവസ്തുവും ആരിലാണ് നിലനിൽക്കുന്നത്? എല്ലാം ഭഗവാനിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. ഇവിടെ പറയാണ് സ്വർഗീയമായ സുഖങ്ങൾ കാംക്ഷിച്ച്, അതായത് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അതിനാണ് നമ്മൾ സ്വർഗത്തിൽ പോകുന്നത്. അപ്പൊ ഈ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോമം പാനം ചെയ്യാന്ന് പറഞ്ഞ അതിന് വേറെന്തൊരു വേർഡ് പറയാം. സോമപാനം ചെയ്യാന്ന് വെച്ചാൽ സോമരസം കുടിക്കാന്ന് പറയാ. സോമരസം മദ്യപിക്കാന്നാണോ? മദ്യപിക്കുന്നതല്ല മാതാജി, മദ്യപിക്കുന്നതല്ല. സോമരസം എന്ന് പറഞ്ഞാല് വേറെ എന്താ പറയാ അതിനെ? പറഞ്ഞു തരാം ഞാൻ അത് നോക്കിയിട്ട് പറഞ്ഞുതരാം ഒന്നുകൂടി. സോമരസം പാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തില് ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. അപ്പൊ വേദപഠനം നടത്തുന്നതും സോമരസം പാനം ചെയ്യുന്നവരും എങ്ങനെയാണ് മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത്? എന്നെ തന്നെയാണ് അവരും ഭജിക്കുന്നത്. കാരണം എന്താണ് പറഞ്ഞത് ഇവിടെ? പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഈ ദിവ്യസുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ വേദപഠനം നടത്തും, സോമപാനം ചെയ്യും. ഇതിനൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോകും? സ്വർഗരാജ്യത്ത്, ഇന്ദ്രന്റെ സ്വർഗരാജ്യത്തിൽ പോകും. അവിടെ പോയിട്ട് അവര് ദിവ്യ സുഖങ്ങള് അനുഭവിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവര് ചെയ്യുന്നത് ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഇങ്ങനെ സ്വർഗീയ സുഖങ്ങൾ, ശ്ലോകം 21 പറയുന്നത് ഇങ്ങനെ സ്വർഗീയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച ആ ശ്ലോകം വായിക്കാം. തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച്
തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ ഈ സ്വർഗത്തിൽ പോയിട്ട് ആ ചെയ്ത പുണ്യഫലങ്ങൾ മുഴുവനും അനുഭവിക്കും. ഇന്ദ്രിയ സുഖങ്ങൾ മുഴുവനും അനുഭവിച്ച് ആ പുണ്യം ചെയ്ത കർമ്മങ്ങളുടെ ഫലം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അല്ലെ, സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ സാധിക്കുന്നത്? പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാം. ആ പുണ്യകർമ്മത്തിന്റെ ഫലം ബാലൻസ് അവിടെ 0 ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് പോരേണ്ടി വരും. അപ്പൊ സ്വർഗത്തിൽ നിന്ന് നമുക്ക് പോരേണ്ടി വരും. അപ്പൊ പുണ്യകർമ്മത്തിന്റെ ഫലം നഷ്ടപ്പെടുമ്പോൾ അവർ വീണ്ടും എവിടേക്ക് വരേണ്ടി വരും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ പുണ്യകർമ്മങ്ങളുടെ ഫലം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എവിടേക്ക് വരണം? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരും. അതാണ് പറഞ്ഞ ക്ഷീണേ പുണ്യ മർത്യ ലോകം വിശന്തി എന്ന് പറയുന്നത്. അതിനെ ക്ഷീണേ പുണ്യ മർത്യ ലോകം വിശന്തി. നമ്മൾ വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ച് വരേണ്ടതായിട്ട് വരും. നമ്മുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മൾ എവിടേക്ക് വരും? മർത്യലോകം പ്രാപിക്കും. അതാണ് അതിന്റെ അർത്ഥം. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്ന് വെച്ചാൽ നമ്മുടെ പുണ്യങ്ങൾ ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മൾ എവിടേക്ക് വരും? ഈ മർത്യലോകത്തില് പ്രാപിക്കേണ്ടതായിട്ട് വിശന്തി പ്രാപിക്കുന്നു. നമ്മള് മർത്യലോകത്തിൽ പ്രാപിക്കേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മൾ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ എന്തുണ്ടാവും? പുണ്യങ്ങൾ ഉണ്ടാവും അല്ലെ? പുണ്യങ്ങൾ ഇപ്പൊ നമ്മൾ യജ്ഞപഠനം, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യജ്ഞാചരണം, വേദപഠനം, ദാനം, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പുണ്യങ്ങൾ അനുഭവിക്കും, നമുക്ക് പുണ്യങ്ങൾ കിട്ടുന്നു പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത കർമ്മം ചെയ്തു കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും, പ്ലസ് നമുക്ക് എവിടേക്കും പോകാനും പറ്റും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനും സാധിക്കും. നമ്മൾ പറഞ്ഞൂല്ലോ അത് ഇവിടെ പറയാണ്. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ ഇവിടെ ഈ വേദത്തെ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് എന്താണ് കിട്ടുന്നത്? ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറെ ഒന്നും കിട്ടാനില്ല. കാരണം അവർ ചെയ്ത പുണ്യത്തിന്റെ ഫലം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എവിടേക്ക് വരണം? ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. പിന്നെ അവിടെ ജീവിക്കേണ്ടതായിട്ട് വരും അല്ലെ? വീണ്ടും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ സ്വർഗത്തിൽ പോകും. ബാക്കി നമ്മൾ എവിടെ വന്ന് അനുഭവിക്കും? ഭൂമിയിൽ വന്ന് അനുഭവിക്കും. അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. നമ്മള് മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ട്. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് നടക്കുന്ന അപ്പൊ നടക്കുന്ന കാര്യം ഭഗവാൻ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ശ്രദ്ധിച്ചു കേട്ടോളാം. എന്താ ഇവിടെ പറയണത്? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അപ്പൊ എന്റെ ദിവ്യരൂപത്തെ, ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ, അവിടെ ഒരു കണ്ടീഷൻ ഭഗവാൻ വെച്ചിട്ടുള്ള എന്താണ്? ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് ആരാണോ അവർക്ക് എല്ലായ്പ്പോഴും ഭഗവാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകും. അവർക്ക് എന്താണ് വേണ്ടത് അത് ഭഗവാൻ നൽകും. മാത്രമല്ല അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമുക്കിവിടെ ഒരു കാര്യത്തിൽ മനസ്സിലായി, നമ്മൾ ഭഗവാനോട് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുക. അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അറിയാം നമ്മുടെ ആഗ്രഹം എന്താണെന്ന്. അപ്പൊ നമ്മള് ആഗ്രഹിക്കുന്നതല്ല കിട്ടുക, നമുക്ക് വേണ്ടതാണ് കിട്ടുക. അപ്പൊ നമുക്ക് എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമുക്ക് തരുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അപ്പൊ ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്നല്ല. ഭഗവാന് ഇന്നത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം, ഇന്നലത്തെ കാര്യം അറിയാം. നമുക്കിപ്പോ ഇന്നലത്തെ കാര്യം ചോദിച്ചാൽ തന്നെ നമുക്ക് അറിയില്ല അല്ലെ? നാളത്തെ കാര്യം നമുക്ക് അറിയേയില്ല. ഇന്നലത്തെ കാര്യം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ഈ സമയത്ത് എന്ത് ചെയ്തിരിക്കുകയായിരുന്നു ചോദിച്ചാൽ നമുക്ക് പറയാൻ കിട്ടില്ല. നമ്മള് മൊത്തത്തിൽ പറയാൻ നമ്മൾ ക്ലാസ്സിലായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിരിക്കായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും നോട്ട് ചെയ്യായിരിക്കും, പല രീതിയിലായിരിക്കും. അപ്പൊ ഭഗവാൻ എന്തറിയാം? നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാം. നമുക്ക് നമ്മുടെ ആഗ്രഹമല്ല ഭഗവാൻ നടത്തി തരുന്നു പറഞ്ഞത്, നമുക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ നൽകുന്ന പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ഭഗവാനോട് എന്തെങ്കിലും കാര്യം
ആഗ്രഹിക്കും. നമ്മൾ ഭഗവാനോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടും. അത് നമുക്ക് നടക്കാതെ വരുമ്പോ നമ്മൾ വിചാരിക്കും, ഞാൻ ഇത്രയും ചെയ്തിട്ട് എനിക്ക് കണ്ടില്ല, എനിക്ക് ആ കാര്യം നടന്നില്ല, എന്തൊരു കഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയൂലേ. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോ നമ്മൾ തിരുത്തി പറയും, നന്നായി ആ കാര്യം നടക്കാതെ പോയത്, അല്ലെങ്കിൽ എനിക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടായനായിരുന്നു, ഇപ്പോഴാ മനസ്സിലായത് നടക്കാതിരുന്ന നന്നായി. അതും നമ്മൾ തന്നെ പറയും, ഇല്ലേ? പറയൂ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എല്ലാവർക്കും അങ്ങനെ? സംഭവിച്ചിട്ടുണ്ട്. അതെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ ആഗ്രഹിക്കുന്നതല്ല ശരി, ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് തരേണ്ടതെന്ന്. അപ്പൊ ആ സമയത്ത് ഭഗവാൻ അത് കറക്റ്റ് ആയിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കും. കാരണം നമ്മളിത് മാറ്റി പറയും. കാരണം നമ്മളിപ്പോ വിചാരിക്കും എനിക്ക് ഈ കാര്യം നടക്കണം, ഭഗവാനോട് പറയും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അത് നടത്തി തരേണ്ടത് നമുക്ക് ആ സമയം വിഷമാവും, നമുക്ക് നടന്നില്ലല്ലോ എന്ന് വിചാരിക്കും. കുറെ ദിവസം കഴിയുമ്പോൾ നമ്മൾ തിരുത്തി പറയും, അതന്ന് നടക്കാതിരുന്നത് നന്നായിന്ന്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മളുള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടത്, അത് മാത്രമേ ഭഗവാൻ തരുള്ളൂ. പിന്നെ നമുക്ക് ഉള്ളത് ഭഗവാൻ നിലനിർത്തി തരുകയും ചെയ്യും. അപ്പൊ നമ്മളേന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ആഗ്രഹിക്കാത്തതായാലും എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടതാണ്. അത് എപ്പോഴാണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാം, അതുകൊണ്ടാണ് നമുക്കത് തന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മളെ അത്രയും ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമ്മുടെ ഉള്ളിലെ പരമാത്മാവായിരിക്കുന്ന ഭഗവാന് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ നമുക്ക് പ്രത്യേകം നമ്മളൊന്നും പറയേണ്ടതില്ല. നമ്മള് ചിലപ്പോ പുറത്തേക്ക് പറയണതായിരിക്കില്ല നമ്മുടെ ഉള്ളിൽ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, അല്ലെ? സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട് എല്ലാത്തിനും. നമ്മൾ പഠിക്കുന്നുണ്ട് ഇതിൽ തന്നെ. അതായത് ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളാണ്, ഒന്ന് നമ്മുടെ ജീവാത്മാവും ഒന്ന് നമ്മുടെ പരമാത്മാവും. രണ്ടും ഒരു മരത്തിലെ കൊമ്പിലിരിക്കുന്ന, മനസ്സിലാക്കാൻ പറയുന്നതാണ്, ഒരേ കൊമ്പിലെ രണ്ട് പക്ഷികൾ. ഒരു ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, ഒരു സെക്കൻഡ് പോലും അനങ്ങാതെ ഇരിക്കുന്നില്ല, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. പരമാത്മാവ് ഈ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുക ചെയ്യുന്നത്. ജീവാത്മാവ് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. അപ്പൊ ആ പരമാത്മാവിനറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഭഗവാൻ സാക്ഷിയായിട്ടൊരു ക്ഷേത്രം ഉണ്ട്, അറിയാവോ? കേട്ടിട്ടുണ്ടോ? സാക്ഷി ഗോപാൽ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലം. ഇല്ല മാതാജി, കേട്ടിട്ടില്ല. അതായത് ഒറീസയിൽ ഒരു ക്ഷേത്രം ഉണ്ട്, സാക്ഷി ഗോപാൽ. ഭഗവാൻ അവിടെ സാക്ഷി ഗോപാലായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഭഗവാൻ ഒരു സാക്ഷി പറഞ്ഞതായിട്ടാണത്. ഒരു വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് പാലിക്കാതെ വരുമ്പോ ഭഗവാൻ അവിടെ സാക്ഷി പറയും. അങ്ങനെ ഭഗവാൻ അവിടെ സാക്ഷി ഗോപാലായിട്ട്, നിങ്ങളൊന്ന് ഇതിലടിച്ചു നോക്കിക്കോ, യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മള് ബ്രൗസ് ചെയ്ത് നോക്കുമ്പോ കാണാം. ഒറീസയിൽ സാക്ഷി ഗോപാൽ ക്ഷേത്രത്തെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഒറീസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്, ക്ഷേത്രമുണ്ട്, ജഗന്നാഥപുരി. കേട്ടിട്ടുണ്ടോ? രഥയാത്ര ഒക്കെ നടക്കുന്ന സ്ഥലമാണ് ജഗന്നാഥപുരി. അവിടെ അടുത്താണ് ഈ ക്ഷേത്രം വരുന്നത്. അവിടെ നിന്ന് അധികം ദൂരമില്ല, ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂർ അടുത്തേക്ക് അത്രയും ദൂരം വരുന്നുള്ളൂ തോന്നുന്നു. അത്ര ഇല്ലാന്ന് തോന്നുന്നു. ഭഗവാന്റെ ഹൃദയമാണ് അത് ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു മാതാജി. ഒരു അമ്പലമാണത്. നല്ലൊരു നമ്മൾ ഈ കലിയുഗത്തിൽ പോകേണ്ട ഒരു ക്ഷേത്രമാണ്. കുറെ അത്ഭുതങ്ങളുള്ള ഒരു അമ്പലമാണത്. നമ്മള് കലിയുഗത്തില് പോകേണ്ട ഒരു ക്ഷേത്രമാണ്. പിന്നെ അത് മാത്രല്ല കുറെ അത്ഭുതങ്ങൾ ഉള്ളൊരു അമ്പലമാണ്. അപ്പൊ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏതാ പറഞ്ഞ അമ്പലം? ഒന്നുകൂടി പറയൂ. ജഗന്നാഥ് പുരി ജഗന്നാഥ് അല്ലേ? അത് പക്ഷെ അവിടുത്തെ ഭയങ്കര തിരക്കാന്ന് പറയുന്നേക്കാം. അങ്ങോട്ട് നമുക്ക് കാണാനൊന്നും പറ്റില്ല. ഒരു പ്രാവശ്യം ഞങ്ങള് അവിടെ ഒറീസ സ്റ്റേറ്റ് വരുന്നത് ഒറീസയാണ്. നല്ല ക്ഷേത്രമാണത്, പോകാൻ സാധിക്കുന്നത്. സാക്ഷി ഗോപാൽ അല്ല മാതാജി, ആ അമ്പലത്തിന്റെ മുകളിൽ കൂടെ പക്ഷികൾ പറക്കില്ല, വിമാനം പോവില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെ അതെ, അത്രയും വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ് അത്. നിങ്ങളൊന്ന് ഗ്രൂപ്പിൽ നോക്കിക്കോളൂ കേട്ടാ. അപ്പൊ ആ ക്ഷേത്രം കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. ഞാൻ നോക്കിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഇട്ട് തരാം, നോക്കട്ടെ. അല്ലെങ്കിൽ ഒന്ന് നോക്കിക്കോളാം. ഇനി അടുത്തിൽ എന്താ പറഞ്ഞത്? യേ പെണ്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാനിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്?
അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ആരാണോ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുന്നു പറഞ്ഞു അല്ലെ. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര്, മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ ഭഗവാൻ പറയാണ് അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. കാരണം ഇന്നലെ നമ്മൾ കണ്ടു അല്ലെ, ഭഗവാൻ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ എന്നല്ല ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ ആരാധിക്കുന്നതിന്റെ ഫലവും ദേവന്മാർ ആരാധിക്കുന്നതിന്റെ വില എല്ലാം വ്യത്യസ്തത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയും ഭഗവാൻ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നത് ഭഗവാൻ ആരാധിക്കുന്നതും എങ്ങനെയാണ് പറയാണ്. ദേവന്മാരെ ആരാധിക്കുന്നത് ഭഗവാനെ ആരാധിക്കുന്നത് മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പോ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. അവര് നമ്മൾ ഈ വളഞ്ഞു മൂക്ക് പിടിക്കാന്ന് പറയില്ലേ, അതേപോലെയാണ് അവരത് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സരസ്വതി ദേവിയുടെ ഉദാഹരണം വെച്ച് പറഞ്ഞിരുന്നു നമ്മള്. നമുക്ക് വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി ദേവിയിൽ നിന്ന് വിദ്യ ഒക്കെ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സരസ്വതി ദേവിയെ ആരാധിക്കും. അപ്പൊ ദേവി വന്നിട്ട് ആരോട് പറയും? ഭഗവാന്റെ അടുത്ത് പറയും. അപ്പൊ ഭഗവാൻ പെർമിഷൻ കൊടുക്കുമ്പോ ദേവി അത് കൊടുക്കും അല്ലെ. അപ്പൊ അതിന്റെ അർത്ഥം അവരും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. കാരണം ഭഗവാനാണല്ലോ പെർമിഷൻ കൊടുക്കേണ്ടത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ അവര് നേരിട്ട് അവർക്ക് ഭഗവാൻ ആരാധിക്കാം അല്ലെ, പക്ഷെ അവരിങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്തുകൊണ്ടാണെന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയണത്? യാന്തി ദേവാവ്രതാ ദേവാൻ പിത്രൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ശ്രദ്ധിച്ചു കേട്ടോള. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഒന്നാമത്തെ കാര്യം ഭഗവാൻ പറഞ്ഞെന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും. ഭഗവാനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ, അതായത് ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കും. നോക്കിയൊന്ന് വ്യത്യാസം മനസ്സിലാക്കുക. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ കൂടെ ജനിക്കും. പൂജകര് പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഒപ്പം ജീവിക്കും. ഈ ജനിക്കുന്നതിനും ജീവിക്കുന്നതിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് അവിടെ? മരണമുണ്ട് അല്ലെ. ജനിച്ച നമുക്ക് മരിക്കാൻ വേണം അല്ലെ. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരോടൊപ്പം പോയിട്ട് ജനിക്കും. അത് കഴിഞ്ഞ് നമ്മൾ എന്തും ചെയ്യും? നമ്മള് മരിക്കുകയും ചെയ്യും. പിതൃപൂജകരൊപ്പം പോയി കഴിഞ്ഞാൽ അവിടെ പോയി ജനിക്കും, വീണ്ടും നമ്മൾ മരിക്കും. എവിടെ പോയാലും നമുക്ക് ജനനവും മരണവും ഉണ്ട്. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരെന്ത് ചെയ്യാ? ഭഗവാന്റെ ഒപ്പം പോയിട്ട് ജീവിക്കും. ഭഗവാന്റെ ലോകം എവിടെയാണ്? ഭൗതിക ലോകമല്ല അല്ലെ, ഭൗതിക ലോകത്തിന് പുറത്താണ്. അപ്പൊ ഭഗവാന്റെ കൂടെ ഭഗവാൻ ആരാധിച്ചാലാണ് നമുക്ക് എങ്ങോട്ട് പോകാൻ സാധിക്കുന്നത്? ഭൗതിക ലോകത്തിന്, ഈ ദുഃഖാലയത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഇവിടെ ദുഃഖാലയം എന്ന് പറഞ്ഞ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദേവന്മാരുടെ നമ്മൾ പറഞ്ഞ എത്ര നമ്പർ റൂമാണ് ദേവന്മാരുടേത് നമ്മൾ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? അഞ്ചാമത്തെ അല്ലെ, അഞ്ച്. നമ്മൾ ഏത് റൂമാണ്? നമ്മുടെ ഭൂമി ഏഴാമത്തെയാണ്, ഭൂലോകം. അപ്പൊ ഈ 7ാം നമ്പറിൽ നിന്ന് നമ്മൾ ഇവരെ ആരാധിച്ചാൽ നമ്മൾ എവിടേക്കേ പോകുന്നുള്ളൂ? 5ലേക്കേ പോകുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കാര്യമില്ല, വീണ്ടും നമ്മൾ 7ലേക്ക് തിരിച്ചു വരേണ്ടി വരും. നമ്മൾ ഈ ഷട്ടിൽ അടിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിലോ നമുക്ക് ഈ 7ൽ നിന്ന് നേരെ പുറത്തേക്ക് പോകാൻ പറ്റും. ജയിലിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ഒപ്പം പോയിട്ട് ജീവിക്കാൻ സാധിക്കും. അതാണ് ദേവന്മാരെ ആരാധിക്കുന്നതും ഭഗവാൻ ആരാധിക്കുന്നതും തമ്മിലുള്ള ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വ്യത്യാസം. മനസ്സിലായത്? മനസ്സിലായി മാതാജി. ഭഗവാൻ എന്താ പറഞ്ഞ? അവരെ ആരാധിക്കേണ്ട എന്നല്ല പറയുന്നത്. നിങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അല്ലെ, ആരാധിക്കേണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ശരിയായ രീതിയിൽ നമ്മള് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യ പ്രയച്ഛതി തദഹം ഭക്ത്യാ ബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഇനി ഭഗവാൻ അടുത്തതിൽ പറയാണ്
സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് എന്തർപ്പിച്ചാലും ഞാൻ അത് സ്വീകരിക്കും. അത് എന്തൊക്കെയാണെന്ന് ഭഗവാനോട് എടുത്തു പറയുന്നുണ്ട്. ഇലയോ പൂവോ ജലമോ ഫലമോ. ഇല എന്ന് ഉദ്ദേശിക്കുന്നത് ഏതാണ്? തുളസി ഇല. പൂവ് പൂക്കള്. ഫലം നമ്മളെ ഫ്രൂട്ട്സ്. പിന്നെ ജലം വെള്ളം. ഇത് എങ്ങനെ എത്തി തന്നാൽ എങ്ങനെ തരുന്ന രീതി പറഞ്ഞിട്ടുണ്ടല്ലേ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി എനിക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് സ്വീകരിക്കും. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഭഗവാൻ ഇത് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഇപ്പൊ എത്ര സാമ്പത്തികമായിട്ടുള്ളവർക്കും ഇല്ലാത്തവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ഈ 4 കാര്യം ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഇല, തുളസി ഇല ഇല്ലാത്ത വീടുണ്ടാവില്ല അല്ലെ? പൂക്കള് നമ്മളെ വീട്ടിൽ എന്തായാലും എന്തെങ്കിലും പൂവ് നമ്മളെ വീട്ടിലുണ്ടാവും. പിന്നെ ഫലം, ഫ്രൂട്ട്സ് എന്തെങ്കിലും നമുക്ക് ഒന്നുകിൽ പഴമെങ്കിലും നമ്മളെ വീട്ടിലുണ്ടാവും എപ്പോഴും അല്ലെ? പിന്നെ ജലം, വെള്ളം. ഈ 4 കാര്യങ്ങള് എന്ത് ഭഗവാന് സമർപ്പിക്കാം. എങ്ങനെ സമർപ്പിക്കാം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കുന്ന ഭഗവാൻ ഇവിടെ എന്ന് പറഞ്ഞ യോമേ ഭക്തി പ്രയച്ചി എന്ന് പറഞ്ഞല്ലേ? പത്രം പുഷ്പം ഫലം തോയം. തോയം എന്ന് വെച്ചാൽ വെള്ളം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി പ്രയച്ചതി. അത് ഭക്തിയോടുകൂടി ഭഗവാന് സമർപ്പിച്ചാൽ ഭഗവാൻ അത് സ്വീകരിക്കുമെന്ന് ഭഗവാനോട് പറയണം. അപ്പൊ എന്തിനാണ് ഭഗവാൻ അത് പറയുന്നത്? ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ പറയുന്നത് എന്തിനാണിത്? ഭഗവാൻ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ? ഭഗവാൻ ഇതൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ട് വേണോ ഭഗവാന് കിട്ടാനായിട്ട്? എന്തിനാ ഭഗവാൻ അത് പറയുന്നത്? എന്തുകൊണ്ടാണ് ഭഗവാൻ അത് പറയുണ്ടാവുക? ഭഗവാന് വേണ്ടിട്ടോ നമുക്ക് വേണ്ടിട്ടോ? നമുക്ക് വേണ്ടി, ഭക്തി മോക്ഷപ്രാപ്തി ഉണ്ടാവാൻ വേണ്ടി. കിട്ടാനായിട്ട്. നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടാനായിട്ട്. നമുക്ക് അതായത് ഭഗവാനോട് അടുപ്പം കൂട്ടാൻ വേണ്ടിട്ട് അല്ലെ? ഭഗവാനോടുള്ള സ്നേഹം കൂട്ടാൻ വേണ്ടിട്ട് അല്ലെ? നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറയണ എന്തിനാണ്? നമ്മളിപ്പോ വീട്ടില് നമ്മളെല്ലാവർക്കും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി ഓരോരുത്തരോട് എടുത്ത് കഴിച്ചോളാൻ പറയുന്നതും നമ്മൾ ഓരോരുത്തർക്കും വിളമ്പി കൊടുക്കുന്നതും തമ്മില് വ്യത്യാസമില്ലേ? നമ്മൾ എല്ലാവർക്കും എടുത്ത് വിളമ്പി കൊടുക്കുമ്പോ എന്താണ്? നമ്മൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം എല്ലാവരും തമ്മിലുള്ളത് കൂടിക്കൊണ്ടിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കിച്ചണിൽ വെച്ചു, ഇനി ഓരോരുത്തർ വന്നിട്ട് എടുത്ത് കഴിച്ചോളൂ എന്ന് നമ്മൾ പറയുന്നതും നമ്മൾ ഓരോരുത്തർക്കും പ്ലേറ്റിൽ വിളമ്പി കൊടുക്കുന്നതും ഒരുമിച്ച് കൊടുത്തിട്ട് നമ്മൾ കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ അല്ലെ? അതേപോലെ തന്നെ ഭഗവാൻ എന്തിനാണ്? കാരണം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഈ ഭൗതിക ലോകത്തിൽ എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ എന്നാലും ഭഗവാൻ എന്തിനാണ് നമ്മളോട് അത് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ തമ്മിലുള്ള ഒരു സ്നേഹം കൂട്ടാൻ വേണ്ടിയിട്ടില്ല. നമ്മൾ അങ്ങനെ ചെയ്യും തോറും എന്ത് സംഭവിക്കുക? ആ ഒരു ഭഗവാനോടുള്ള ഒരു സ്നേഹം കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് നമ്മളോട് പറയുന്നത്. അല്ലാണ്ട് ഭഗവാൻ ഇതൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത്. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്പസസി കൗന്ദേയ തത്കുരുഷോ മദർപ്പണം. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ ഭഗവാൻ പറയുന്നത് നമ്മളെ എങ്ങനെയാണ് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി എടുക്കേണ്ടെന്ന് മനസ്സിലാക്കി തരാണ് ഇവിടെ. നമ്മൾ ഏത് സമയത്തും ഭഗവാനെ ഓർക്കുക. നമ്മൾ ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. അതാണ് നമ്മൾ പറയുന്ന ഒരു തത്വം. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ഓർക്കണം, ഒരിക്കലും നമ്മൾ ഭഗവാനെ മറക്കരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അത് കുന്തിപുത്ര എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്തിനാണ് ഇത് പറയുന്നത്? നമ്മൾ എല്ലാ സമയവും ഭഗവാൻ ഓർക്കാൻ വേണ്ടിയിട്ട്, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കാൻ. നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസത്തില് ഒരു സെക്കൻഡ് പോലും നമുക്ക് ഭഗവാനെ മറന്നിട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത് നീ എന്ത് ചെയ്യുന്നുവോ. നമ്മൾ ഏത് സമയവും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, നമ്മൾ കഴിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന ഭക്ഷണം ഭഗവാന് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോ നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കുമ്പോഴും എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് പിന്നെ എന്ത് ദാനം ചെയ്യുക, നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുമ്പോഴും, തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും എല്ലാം എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാൻ പറയാണ് എല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ഭഗവാൻ എന്താ സംഭവിക്കുന്നത്? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുക. അതായത് ഭഗവാനെ എപ്പോഴും ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. അതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ഭഗവാൻ ഇനി അടുത്തത് എന്താ പറഞ്ഞത്? എനിക്ക് ആരോടും അസൂയയില്ല. അപ്പൊ ഭഗവാൻ പറയാണ് എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല.
പിന്നെന്താ പറഞ്ഞത്? എല്ലാവരോടും സമഭാവനയാണ് എനിക്കുള്ളത്. അപ്പൊ എനിക്ക് എല്ലാവരോടും സമഭാവനയാണ്, എനിക്ക് ആരോടും അസൂയമില്ല, പക്ഷാപാതവുമില്ല. പിന്നെന്താണ് പറഞ്ഞത്? പക്ഷേ ഒരു പക്ഷേ പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരിക്കലും ഒരാളോടും അസൂയമില്ല, പക്ഷാപാതവുമില്ല. എല്ലാവരെയും സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. എന്നാലും ഒരു ചെറിയൊരു കാര്യം ഭഗവാൻ അവിടെ പറയുന്നത്, ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അങ്ങനെയുള്ളവരുടെ സുഹൃത്തായിരിക്കും ഞാൻ, പിന്നെ അവര് എന്റെ സുഹൃത്തുമായിരിക്കും, അവരെന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരോടും അസൂയം പക്ഷാപാതമൊന്നുമില്ല. പക്ഷെ എപ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവര്, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നവരുടെ സുഹൃത്തായിരിക്കും ഞാൻ. മാത്രമല്ല ഞാൻ അവരിൽ അധിവസിക്കുകയും ചെയ്യും. അപ്പൊ ചെറിയതായിട്ട് ഭഗവാൻ എന്തുണ്ട് അവിടെ? ഭക്തന്മാരോട് ഒരു സ്നേഹം കൂടുതലുണ്ടെന്ന് നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാം. ആരോട് അസൂയം പക്ഷാപാതമൊന്നും ഇല്ല. പക്ഷെ എന്നാലും ഭക്തിപൂർവ്വം ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നവരോട് ഒരു ശതമാനം എന്ത് കൂടുതലാണ് ഭഗവാൻ അവിടെ? ഒരു ഇഷ്ടം കൂടുതലാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അടുത്തതില് പറയാണ്, അചിതേ സുതുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാതുരേവ സമന്തവ്യ തമേക് വ്യവസിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാൻ എത്ര കാരുണ്യവാനാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാണ്. ഒരാള് അത്യന്തം ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്തു എന്ന് വിചാരിക്കുക, ദുഷ്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ പോലും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം എന്താ സംഭവിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ചെയ്യുന്ന, നമ്മൾ പറഞ്ഞല്ലേ, പരിശുദ്ധരാക്കാൻ, നമ്മുടെ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുമ്പോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ആ വ്യക്തിയെ സാധുവായിട്ട് കരുതണം. അപ്പൊ അങ്ങനെ കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പൊ നമ്മൾ അറിയാതെ ഒരു കർമ്മം ചെയ്തു പോയി, ദുഷ്കർമ്മം ചെയ്തു പോയാൽ തന്നെ, അത്യന്തം ഹീനമായ ഒരു കർമ്മം ചെയ്താലും ഭക്തി സേവനത്തിൽ, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ആ വ്യക്തിയെ സാധുവായിട്ട് കരുതണം. അതല്ല അയാൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നീക്കി നിർത്താതെ ആ വ്യക്തിയെ സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അപ്പൊ അദ്ദേഹം ഭഗവത് സേവനം ചെയ്ത് പരിശുദ്ധിയിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. ഭക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അല്ലെ, നമ്മള് ഭക്തന്മാര് നമ്മൾ പരിശുദ്ധരായിട്ടല്ല ഭക്തന്മാരാകുന്നത്, നമ്മൾ എന്താണ്, അത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എന്താവാണ്? നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളല്ലാതെ ഓൾറെഡി നമ്മൾ നന്നായിട്ടല്ല നമ്മൾ എന്തിലേക്ക് വരുന്നത്? ഭക്തിയിലേക്ക് വരുന്നത്. നമ്മൾ വന്നതിന് ശേഷം പതുക്കെ നമ്മളിൽ എന്തും വരാണ്? നമ്മളില് മാറ്റം വരാണ് ചെയ്യുന്നത്. അടുത്തത് എന്താ പറയുന്നത്? ഇനി ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? അങ്ങനെയുള്ള ഭക്തന്മാർക്ക് അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ അവന്, അങ്ങനെയുള്ള ഭക്തൻ എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ ധാർമ്മികനായി തീരാനും ശാശ്വതമായിട്ട് ശാന്തി നേടാനും ആ ഭക്തന് സാധിക്കും. എന്നിട്ട് അർജുനനോട് പറയാണ്, അർജുന നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ, എന്ത്? എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് അർജുനനോടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഭഗവാൻ എന്തേ പറയാത്തത്? ഇതുവരെയുള്ള ശ്ലോകം ഭഗവാനെ പറഞ്ഞത് അല്ലെ, എന്നിട്ട് ഇതെന്താ അർജുനനോട് പറയാൻ പറയുന്നത്? എന്തായിരിക്കും? ഭഗവാൻ നമ്മളോട് പറയുന്നത് അത് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടിട്ട്. അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ട്, പിന്നെ ഉറപ്പുള്ളത് കൊണ്ട്, ഭഗവാൻ ഉറപ്പുള്ളത് കൊണ്ട്, ഭക്തന്മാർക്ക് നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ ഉറപ്പുള്ളത് കൊണ്ട് എന്നല്ലേ മാതാജി പറഞ്ഞത്? അതെ. പിന്നെ വേറെ ആരെന്താ പറയുന്നേ? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. സ്വന്തമായിട്ട് പറയുമ്പോൾ കുറച്ചും കൂടിയും ഉൾക്കൊള്ളാൻ പറ്റും. സ്വന്തമായിട്ട് പറയുമ്പോ അർജുനന് കുറച്ചും കൂടി ഉൾക്കൊള്ളാൻ പറ്റും. ഓക്കെ, മനസ്സിലായി. പിന്നെ എന്താ പറയുന്നു? അർജുനൻ ഭക്തനാണല്ലോ, അപ്പൊ അർജുനനോട് തന്നെയാണല്ലോ പറയുന്നത്. അതെ, അർജുനന് പ്രഖ്യാപിക്കാൻ
അർജുനനോട് പറയണത് അർജുന നീ പ്രഖ്യാപിക്കാനാ പറയണത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് നീ പ്രഖ്യാപിക്കാനാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട്. എന്തുകൊണ്ടാണ്? ഒന്നും കൂടി അർജുനൻ ഒരു ഭക്തനായതുകൊണ്ട്. ഭക്തനായതുകൊണ്ട്. ഭഗവാൻ എപ്പോഴും രക്ഷയ്ക്കെത്തുന്നുണ്ട്. ഭഗവാൻ എപ്പോഴും രക്ഷയ്ക്കെത്തുന്നുണ്ട്. കുറെ ഉത്തരം കിട്ടി. ഇനിയുണ്ടോ? ഭഗവാൻ ഗുരുവായതുകൊണ്ട്. അർജുനന് തന്നെ അനുഭവം ഉണ്ടല്ലോ, ഭഗവാൻ കൂടെ ഉള്ളതാണ് തന്റെ വിജയം എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ നമുക്ക് ദൃഢവിശ്വാസം ഉറപ്പ് കൊടുക്കുമായിരിക്കും. ഭഗവാന്റെ പ്രത്യേകത എന്താണ്? ഇതൊക്കെ ശരിയാണ്. ഇനി നമുക്ക് ഒരു പോയിന്റ് കൂടി പറയാം. ഭഗവാന്റെ പ്രത്യേകത എന്താണ്? ഭഗവാൻ എപ്പോഴും ആർക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്? ആരുടെ ഭക്തൻ. അതായത് ഭഗവാൻ എപ്പോഴും ഭഗവാനേക്കാളും കൂടുതൽ പ്രാധാന്യം ആർക്ക് കൊടുക്കാണ്? ഭക്തന് കൊടുക്കും അല്ലെ? ഭഗവാൻ ഇരിക്കുന്നത് നമ്മൾ പറഞ്ഞു ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ? ഭക്തന്മാർക്കാണ് എപ്പോഴും ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. നമുക്കറിയാം ഇപ്പൊ അർജുനൻ ഭഗവാന്റെ സാരഥിയാണ് അല്ലെ? സോറി, ഭഗവാൻ അർജുനന്റെ സാരഥിയാണ് അല്ലെ? കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഭക്തനാണ്. ഭക്തൻ രാവിലത്തെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ കയറിയവരുണ്ട് ഇതില്? ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു തോന്നുന്നു അല്ലെ? സബ്ജക്ട് ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു രാവിലത്തെ ക്ലാസ്സില്. ചെറിയൊരു കേട്ടിട്ടുണ്ടാവും അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത് അല്ലെ? അതായത് എന്താ പറഞ്ഞത് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാം. ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭക്തന്മാരുടെ വാക്കിന് ആര് പ്രാധാന്യം കൊടുക്കും? ഭഗവാൻ കൊടുക്കും. അതിന് നമുക്കൊരു ഉദാഹരണം നമുക്ക് പറയാം. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് പറയും അല്ലെ? പക്ഷെ ഭഗവാൻ എന്നിട്ട് ആയുധം എടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഭക്തന്റെ വാക്ക് സത്യാക്കാനായിട്ട് ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് ആര് പറയും? ഭീഷ്മദേവൻ പറയും, ഭീഷ്മാചാര്യർ പറയും അല്ലെ? അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ആയുധം എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ എപ്പോഴും ആരുടെ വാക്കിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? പിന്നെ നമുക്ക് മറ്റേ നരസിംഹ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് നമുക്ക് പറയാം, മനസ്സിലാക്കാം. അതായത് ഭഗവാൻ നരസിംഹ ഭഗവാൻ അവതരിക്കുന്നത് എങ്ങനെയാണ്? തൂണിൽ നിന്നാണ് അവതരിക്കുന്നത് അല്ലെ? പരീക്ഷത്തിലല്ല പ്രഹ്ലാദകുമാരന്റെ അടുത്ത് അച്ഛൻ ചോദിക്കും, നിന്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ പ്രഹ്ലാദൻ എന്ത് പറയും? ഈ പ്രപഞ്ചം മുഴുവനുണ്ട്, ഈ തൂണിലും എന്റെ ഭഗവാൻ ഉണ്ടെന്ന് പറയും അല്ലെ? അപ്പൊ ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? അങ്ങനെയാണ് ഭഗവാൻ തൂണിൽ നിന്ന് വരുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ എപ്പോഴും ഭക്തന്റെ വാക്കിനാണ് ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ഭഗവാന്റെ വാക്കിനേക്കാളും ഭഗവാൻ ആരുടെ വാക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഭക്തന്റെ വാക്കിനാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭക്തൻ പറഞ്ഞാൽ പിന്നെ ഭഗവാൻ അത് ഒരിക്കലും തെറ്റിക്കില്ല. അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭക്തനോട് പറയാണ് നീ പ്രഖ്യാപിക്കാൻ. അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഭഗവാന്റെ ഉത്തരവാദിത്തമാണ് അല്ലെ? അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, അർജുന നീ പ്രഖ്യാപിക്കൂ. എന്ത്? എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് നീ പ്രഖ്യാപിക്കുക. അപ്പൊ അത് പിന്നെ ആര് സൂക്ഷിക്കും? ആ വാക്ക് ഭഗവാൻ സൂക്ഷിക്കും. അപ്പൊ അതുകൊണ്ടാണ് അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇനി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ എന്ത് പറയുന്നു ഇവിടെ? ഭഗവാൻ പറയാണ്, മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യാ ഉപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്ര സ്തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഇനി ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും അവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. ഇതില് സ്ത്രീകൾ എന്ന് എടുത്തു പറയുന്നത് പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് എന്തുണ്ടായിരുന്നില്ല? ഈ അറിവ് നേടാൻ, അത് വേദങ്ങളൊന്നും പഠിക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ളൊരു ഇത് ആർക്കുണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ സ്ത്രീകൾ എന്ന് എടുത്തു പറയുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല. ഇവിടെ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഭഗവാന് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അധമകുലത്തിൽ പിറന്നവരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, കച്ചവടക്കാരായിക്കോട്ടെ, ശൂദ്രരായിക്കോട്ടെ. ഇവിടെ അധമകുലത്തിൽ പിറന്നവരെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഏത് ഗുണമാണ്? തമോ ഗുണത്തിലുള്ളവർ അല്ലെ? പിന്നെ കച്ചവടക്കാര് രജോ ഗുണവും തമോ ഗുണത്തിലുള്ളവര്, ശൂദ്രര് തമോ ഗുണത്തിലുള്ളവർ. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ആരായാലും ശരി അവർക്കെല്ലാം എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ.
ഇനി ഭഗവാൻ എന്താ പറയണത്? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാനോട് പറയാണ്. മന്മനാ ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയാണ് ലാസ്റ്റ് ശ്ലോകം എന്താ ഭഗവാൻ ഇത് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യുന്നത് ഈ ശ്ലോകത്തില്? എന്നിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അപ്പൊ ഏത് രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? ഏത് രൂപത്തിലാണ്? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ ആരാധിക്കുക, നേരത്തെ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാനെ പ്രണമിക്കുക, എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും, നിനക്ക് എന്നെ തീർച്ചയായിട്ടും പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നൂടെ ഭഗവാൻ പറയണം. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അപ്പൊ എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? കണ്ടോ? എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത്? വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ സേവനത്തില് വിശ്വാസമില്ലാത്തവർക്ക് പ്രാപിക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. കേട്ടില്ല മാതാജി, എന്താ പറഞ്ഞ? ഭൗതിക ശക്തിയും ജീവാത്മാക്കളും. രണ്ട് തരത്തില് പറയാം. ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഓർത്തത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേണ്ടത്. ഒന്ന് ഭഗവാന്റെ രണ്ട് ശക്തികള്, ഒന്ന് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു മഹാത്മാക്കളെ സംരക്ഷിക്കുന്നത് അല്ലെ, പ്രത്താത്മാക്കളെ സംരക്ഷിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെ സംരക്ഷിക്കുന്നതാണ് ഭഗവാന്റെ ഏത് ശക്തി? ബഹിരംഗ ശക്തി. പിന്നെ മഹാത്മാക്കൾ, അതായത് ശുദ്ധഭക്തന്മാരെ സംരക്ഷിക്കുന്നതാണ് ഏത് ശക്തി? അന്തരംഗ ശക്തി. പിന്നെ വേറെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അധമ ശക്തി, ഉത്കൃഷ്ട ശക്തി പറഞ്ഞു. അധമ ശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഭൗതിക പ്രകൃതിയാണ് അധമ ശക്തി. 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു അധമ ശക്തി, ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞിട്ട് അല്ലെ. അധമ ശക്തി ഭൗതിക പ്രകൃതി, ഉത്കൃഷ്ട ശക്തി ആരാണ്? ജീവാത്മാക്കള് എന്ന് പറഞ്ഞത്. പിന്നെ 13ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങളും ആദിമമായ കർമ്മപുരുഷനാണ്. ഞാനും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അതായത് നമ്മളിപ്പോ പറഞ്ഞത് ഭഗവാന്റെ വ്യാമോഹം ബാധിച്ചവരെ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാൽ സംരക്ഷിക്കുന്നതാണ്. വ്യാമോഹം ബാധിക്കാത്തവര് അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. ഇതെന്താണ്? സർവഭൂതങ്ങൾക്കും ആദികാരനും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ ഭക്തിപൂർവ്വം ഭഗവാന്റെ കൊണ്ടിരിക്കും അല്ലെ. ഈ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് 14ാമത്തെ ശ്ലോകത്തില്?
മാതാജി 14ാമത്തെ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ 14ാമത്തെ ശ്ലോകം നോക്കിയാൽ നമുക്ക് കിട്ടും അതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട്. എന്താ പറഞ്ഞത് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എന്റെ മുമ്പിൽ പ്രണമിച്ചും ഈ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ എന്നെ ആരാധിക്കുന്നു അല്ലെ? അങ്ങനെ പറഞ്ഞു 14ാമത്തെ ശ്ലോകത്തിന്റെ. പിന്നെ 22ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അല്ലെ? ഭഗവാൻ എന്താ അവിടെ പറഞ്ഞത്? ആരാണോ ഭഗവാന്റെ ദിവ്യരൂപത്തെ ആരാധിക്കുന്നത്, ഭക്തിയോടെ ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ ഞാൻ നൽകും. മാത്രമല്ല എന്താണ്? അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഞാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇനി നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അല്ലെ? നമുക്ക് ഒന്ന് മാത്രം ചെയ്താൽ മതി. എന്ത് മതി? ഭക്തിയോടെ ഭഗവാൻ ആരാധിച്ചാൽ മാത്രം മതി. ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും. പിന്നെ അടുത്ത ഹരികൃഷ്ണ, അടുത്തത് 25ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ദേവന്മാരെ പൂജകളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന എന്നോടൊപ്പം ഭഗവാന്റെ കൂടെ ജീവിക്കും. ദേവന്മാരെ ആരാധിക്കുന്നത് ദേവന്മാരുടെ ലോകത്ത് പോയി ജനിക്കും. ഭൂതപ്രേതാദികൾ ആരാധിച്ച അവരുടെ ലോകത്ത് പോയി ജനിക്കും. പിന്നെ ആരാണ്? ദേവന്മാരും പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാന്റെ ഒപ്പം പോയിട്ട് ജീവിക്കും അല്ലെ? നമ്മൾ ഈ ശരീരത്തിലല്ല അവിടെ പോയിട്ട് ജീവിക്കുക. നമ്മൾ ഈ ശരീരം ഇവിടെ പോകും അല്ലെ? നമ്മൾ മരണപ്പെട്ട് ഈ ശരീരം ഇവിടെ നശിച്ചു പോയി അല്ലെ? നമ്മളെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച് ഈ ശരീരം ഇവിടെ തന്നെ ഇല്ലാതാകും. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ പോലത്തെ ശരീരം കിട്ടി. നമ്മൾ അവിടെ ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ്? നമുക്ക് ഈ ശരീരമല്ല, നമ്മൾ അവിടെ ചെന്ന ഭഗവാന്റെ പോലത്തെ ഒരു ശരീരമൊക്കെ കിട്ടി. ആത്മീയ ശരീരമാണല്ലോ. അപ്പൊ നമുക്ക് അവിടെ ഒന്നുമില്ല, അസൂയ കുശുമ്പ് കുരുട്ട് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഒന്നിനെ പറ്റി ചിന്ത ഉണ്ടാവില്ല. എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ഭഗവാനെ സേവിക്കാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഭഗവാനെ നമ്മൾ പറഞ്ഞില്ല, ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? നമ്മൾ ഏത് രീതിയിലാണോ ഭാവത്തിലാണോ ഭഗവാനെ നമ്മൾ ആരാധിച്ചിരിക്കുന്നത് ആ രീതിയിൽ നമുക്ക് അവിടെ ഭഗവാന് സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? എന്തെല്ലാം ഭഗവാനെ സമർപ്പിക്കാന്നാ ഭഗവാൻ പറഞ്ഞു തന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തോ ഫലമോ ജലമോ ആകട്ടെ ഞാനത് സ്വീകരിക്കും. പുഷ്പം ഫലം തോയം. പത്രം പുഷ്പം ഫലം തോയം നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാനായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ? പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒരു ചെറിയൊരു പാലം കടക്കാനുണ്ടാവും. അതിനു വേണ്ടി ഒരു ചെറിയൊരു കാര്യം നമുക്ക് കടക്കേണ്ടി വരും അല്ലെ? ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അതിന് നമ്മളെ വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മള് ഭക്ഷണത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമുക്ക് അത് ഒഴിവാക്കിയാലേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അതവിടെ ഇരിക്കാം, അത് നമ്മൾ നോക്കണ്ട, നമ്മൾ നാമം ജപിക്കാം. കാരണം നോൺ വെജ് ഒഴിവാക്കിയാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഭഗവാന്റെ മക്കൾ തന്നെയാണല്ലോ നമ്മളെല്ലാവരും. നമ്മളും എല്ലാവരും ഭഗവാന്റെ മക്കൾ തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ ഇപ്പൊ നമ്മളെ മക്കള് തമ്മി തല്ലുപിടിച്ച് ഒരാളെ കൊന്നു കഴിച്ചാലോ, അതൊക്കെ നമുക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനുഷ്യരും ഈ പറഞ്ഞ കോഴി ആയാലും ഒക്കെ ആരാണ്? ഒക്കെ ഭഗവാന്റെ മക്കളാണ്. നമുക്ക് കുറച്ച് എന്ത് കൂടുതലുണ്ട് അവരെക്കാളും? സാമർഥ്യമുണ്ട്, നമുക്ക് കാര്യഗൗരവമുണ്ട്, വിവേചനമുണ്ട് അല്ലെ? അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അവര് തിരിച്ച് നമ്മളെ ഉപദ്രവിക്കാത്ത കാരണം കൊണ്ട് നമ്മൾ അവരെ കൊന്നിട്ട് കഴിക്കും. നമ്മള് മനുഷ്യനെ അമ്മ ചെയ്യോ? ഇല്ല. കാരണം തിരിച്ച് നമുക്ക് തല്ല് കിട്ടും. അതുകൊണ്ട് നമ്മൾ ചെയ്യില്ല. അതാണ് ആ വ്യത്യാസം. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമ്മളും അപ്പൊ എപ്പോഴും നമുക്കറിയാം, ഒരു അച്ഛനും അമ്മയായാലും വീട്ടില് നമ്മളിപ്പോ 3 മക്കൾ 2 മക്കൾ ഉണ്ടെങ്കിൽ അതിലിത്തിരി പാവം നിൽക്കുന്ന മക്കളോട് അമ്മയ്ക്കും അച്ഛനും ഇത്തിരി സ്നേഹം കൂടുതലായിരിക്കും അല്ലെ? സാമർത്ഥ്യം കാട്ടുന്നവരെക്കാളും കുറച്ചൊരു സ്നേഹം കൂടുതലുണ്ടാവില്ല. നമുക്കറിയാലോ അച്ഛനമ്മയ്ക്ക് അങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ ഭഗവാൻ അവരോടായിരിക്കും നമ്മളെക്കാളും കൂടുതൽ പ്രിയ ഉണ്ടാവുക ഓട്ടോമാറ്റിക്കലി. നമുക്ക് ഇത്തിരി കൂടിയും ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമ്മളിത് ചെയ്യുമ്പോ നമുക്ക് കുറച്ച് എന്തുണ്ടാവും? നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കിയതിന് ശേഷമേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇവിടെ ആരോടും പറയുന്നില്ല. കാരണം നമ്മളിപ്പോ അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ഭഗവത്ഗീത പഠിക്കുക എന്നുള്ളത് മാത്രമാണ്, നാമം ജപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ നമുക്ക് മാറ്റം വരും.
നമ്മളത് ആരും നിർബന്ധിച്ച് നമ്മളത് കരുതി കൂട്ടിയിട്ടൊന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട. നമ്മൾ ആ ഒരു സബ്ജക്ട് നമുക്ക് കുഴപ്പമില്ല, വിട്ടുകളയാം. നമുക്ക് വേണ്ടത് നാമജപം ഭഗവത്ഗീത ഇപ്പൊ പഠിക്കാന്നുള്ളത്. ഇനി ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭഗവാനെ എങ്ങനെ ആരാധിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്? മന്മനാഭവ മത്ഭക്ത, ലാസ്റ്റ് ശ്ലോകം എങ്ങനെയാ പറഞ്ഞത്? മത്യാജീമ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എങ്ങനെയാണ് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 34ാമത്തെ ശ്ലോകം. ഇപ്പൊ രാജ്യവിദ്യ രാജ്യഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്? എന്താണ് അവിടെ അർത്ഥമാക്കിയത്? ഇപ്പൊ ഇത്രയും നമുക്ക് മനസ്സിലായപ്പോ എന്തിനെ കുറിച്ച് അവിടെ പറഞ്ഞത്? ഭക്തിയോടെയും സ്നേഹത്തോടെയും ഭഗവാനെ എന്താണ് ഭക്തിയോടെ ചെയ്യുക. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യാനാണ് ഈ അധ്യായത്തില് മെയിൻ. 3ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിയുത സേവനം ചെയ്യാത്തവരെന്താണ് പറഞ്ഞത്? ഭഗവാനെ അസൂയ, എന്തോ ഒരു വെക്ക് പറഞ്ഞല്ലോ അവിടെ 3ാമത്തെ ശ്ലോകത്തില്. എന്താ പറഞ്ഞത്? ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അല്ലെ. അപ്പൊ ഈ അധ്യായത്തിൽ പറയുന്നത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞ രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുന്ന കാര്യം എന്താണ് ഇവിടെ? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നൊക്കെ മാറ്റം വരുന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ